നമ്മുടെ നാട്ടിൽ വേനൽ മഴ എന്നൊക്കെ പറയുന്നത് പോലെയാണ് ലേയിലിപ്പം ഈ സമയത്ത് മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. അധികം മഞ്ഞ് വീഴ്ച കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റുകളെല്ലാം ക്യാൻസലാണ്. നല്ല മഞ്ഞ് വീഴ്ചയാണെന്ന്. ലേ ലഡാക്കിലെ എയർപോർട്ടിന് അടുത്തുള്ള ദൃശ്യങ്ങളാണ്. ലേയിൽ നിന്ന് തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം മഞ്ഞ് വീഴ്ചയാണ്. കാശ്മീരിലെ പല സ്ഥലങ്ങളിലും ശക്തമായ മഴയും മണ്ണിടിച്ചിലും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലേയിലെ മഞ്ഞ് വീഴ്ച അതിൻ്റെ ബാക്കിയാവാനാണ് സാധ്യത.